ആയി ചേന റോസ്റ്റ് ആണ് കാണിക്കാൻ പോകുന്നത്. ഇത് ചോറിന്റെ കൂടെ നമുക്ക് തോരനായിട്ട് കൂട്ടി കഴിക്കാവുന്നതാണ്. വീണ്ടും വീണ്ടും ഇത് കഴിക്കാൻ തോന്നും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി വീഡിയോയിലോട്ടേക്ക് പോവാം. ആദ്യം നമുക്ക് ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള ചേനയാണ് എടുക്കേണ്ടത്. അത് നല്ലതുപോലെ കഷ്ണാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു സൈസിലാണ് ഇപ്പോൾ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി കുറച്ച് വെള്ളം ഒന്ന് നന്നായിട്ട് തന്നെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടാതെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം, ഏകദേശം ഒരു കാൽ ടീസ്പൂൺ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചേനയുടെ കഷ്ണങ്ങൾ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു പകുതി വേവാവുന്നതുവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് ഇവിടെ കിടന്ന് വേവട്ടെ. അങ്ങനെ ഇത് പകുതി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഡ്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ഒരു ചൂടായ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ഇതിന്. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുകൊന്നിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് 2 വറ്റൽമുളക് ചെറുതായി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വരട്ടെ. അങ്ങനെ കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 8-10 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചതാണ്, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ നിറമായി വരട്ടെ, അതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നല്ലതുപോലെ ഗോൾഡൻ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചേന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ 1/2 ടീസ്പൂൺ നമ്മൾ മഞ്ഞൾപ്പൊടി എടുത്തു. ഇനി നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല എന്നിവ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. മസാലകളൊക്കെ എല്ലാ ഭാഗത്തൊന്നും എത്തട്ടെ. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് ചേന വേവിച്ചെടുത്തിട്ടുള്ളത്, അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റിക്കൊടുക്കാം. പകുതി മാത്രമാണ് നമ്മൾ ചേന വേവിച്ചെടുത്തിട്ടുള്ളൂ. ഇനി ഈ ഒരു കൂട്ടിൽ നിന്ന് നമ്മുടെ ചേന നന്നായിട്ട് തന്നെ വെന്ത് വരണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 1/3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അത്രയും മതി. മസാലകളൊക്കെ ചേനയിൽ പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒന്ന് വേവാനും ഉണ്ട്, അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമുക്ക് വഴറ്റി കൊടുക്കാം.
നന്നായിട്ടെന്നെ വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചെടുക്കാം. അങ്ങനെ 5 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. ഇതാ അടിപൊളിയായിട്ടന്നെ നമ്മുടെ ചേന വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയിൽ കിടന്നിട്ട് ഈ ചേന നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം, എങ്കിലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതിനുവേണ്ടി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചേന റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവിംഗ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. എല്ലാവരും ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിലേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.